എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു കാർ റിലേറ്റഡ് വീഡിയോ ആണ്. നമുക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടാം. ഇത് ട്യൂസയുടെ ഒരു പ്രൊഡക്റ്റാണ്. നമുക്ക് എന്താണെന്ന് നോക്കാം. ഇത് ട്യൂസയുടെ ഒരു വാക്വം ക്ലീനറാണ്. പോർട്ടബിളാണ്, വയർലെസ് ആണ്. നമുക്കിത് യൂസ് ചെയ്യാം. നമുക്ക് ബോക്സിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. അതിന് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ച് വാക്വം ക്ലീനറിലേക്ക് വരാം. ബോക്സിൻ്റെ അകത്ത് നമുക്ക് ഫസ്റ്റായിട്ടൊരു ഗ്യാരണ്ടി സപ്പോർട്ട് കാർഡ് ഉണ്ട്. പിന്നെ നമുക്ക് കണക്റ്റേഴ്സ് ഉണ്ട്. നമുക്കിത് ഇവിടെ ഫ്രണ്ടിൽ ഫിറ്റ് ചെയ്യാൻ പറ്റിയ കണക്റ്റേഴ്സാണ്. പിന്നെ നമുക്കിത് അടുത്ത കണക്ടർ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു പൈപ്പ് കണക്ടർ ഉണ്ട്, നമുക്ക് പൊടി വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കുള്ളതൊരു ചാർജിങ് സെറ്റപ്പാണ്. ചാർജിങ് അല്ല, ശരിക്കും ഇത് കണക്ടറാണ്. നമുക്ക് കാറിൽ നിന്നും നമ്മുടെ വാക്വം ക്ലീനറിലേക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്യാനുള്ള കണക്ടറാണ്. അതിൽ ബാറ്ററി തീർന്നു പോയാലും നമുക്ക് ഇത് ഡയറക്റ്റ് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെയുള്ള നമുക്ക് നോർമൽ ഒരു ചാർജറാണ്. നമ്മൾ വീട്ടിലൊക്കെ കറണ്ടിൽ കുത്തിയിട്ടിട്ട് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാർജറാണ്. ഇത് വെച്ചിട്ട് നമുക്ക് അത് ചാർജും ചെയ്യാം. നമുക്കിതിൻ്റെ വർക്കിംഗ് നോക്കാം. ഇതിന് മെയിനായിട്ട് നമുക്കിത് ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ മെയിൻ പാർട്ട്. ഇതാണ് ഓൺ ഓഫ് സ്വിച്ച്. ഇത് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൺ ആവും, ഓഫ് ചെയ്യും. ഇതാണ് ഇതിൻ്റെ മെയിൻ സ്വിച്ച്. പിന്നെ നമുക്കിത് പവർ വേണോ വേണ്ടേ എന്നുള്ളതാണ് ഈ ഒരു ബട്ടൺ. നമ്മളിതിങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ചാർജ് നിൽക്കണോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ഇവിടെ ഡിസൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. ഭയങ്കര കോമ്പാക്റ്റാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ലൊരു ഫ്ലൂയിഡിക് ആയിട്ടുള്ള ഡിസൈനാണ്. പിന്നെ ഈസി ടു ഹാൻഡിലാണ്, തീരെ കനവുമില്ല. അപ്പോൾ ഇതിൽ ഇവിടെ ഒരു ബട്ടൺ മാത്രമേ ഉള്ളൂ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി. ഇത് നമ്മൾ മേലോട്ട് ഓൺ ആക്കി കഴിഞ്ഞാൽ ഇത് വർക്കിംഗ് തുടങ്ങും. താഴോട്ടാണ് നമ്മൾ ഓഫ് ചെയ്യേണ്ടത്. അത്രയേ ഉള്ളൂ സംഭവം. പിന്നെ ഇവിടെ ട്യൂസയുടെ ബാഡ്ജിങ് ഉണ്ട്. പിന്നെ അധികം ഒന്നും പറയാനില്ല ഇതിൻ്റെ ഡിസൈനിനെ കുറിച്ച്. ഇവിടെ കണ്ടോ AC-യുടെ DC-യുടെ കണക്ഷൻ പോർട്ടുകൾ ഇവിടെയുള്ളത്. നമുക്ക് ഒന്ന് ഉപയോഗിച്ച് നമുക്ക് ചാർജ് ചെയ്യാം, മറ്റേ ഉപയോഗിച്ച് നമുക്ക് റിയൽ ടൈം വർക്കും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയുണ്ടെന്ന് ആദ്യം നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ട്യൂസയുടെ വാക്വം ക്ലീനർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കണക്ടർ എടുത്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഇത് ഈ ഒരു ഹോളിലേക്ക് ഇത് വെറുതെ കണക്ട് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഇത് കണ്ടോ, ഇത് ഫിക്സഡായി നിൽക്കും. ഇനി നമുക്കിത് യൂസ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ താഴെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഇതിൽ പൊടി ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ നോർമലി നമ്മൾ തുണി വെച്ച് നമ്മൾ അല്ലെങ്കിൽ ഈ ഒരു മാറ്റ് എടുത്ത് നമ്മൾ തുടച്ച് കഴിഞ്ഞാലും നമുക്ക് കാണാവുന്നതാണ്. കുറച്ച് പൊടികളൊക്കെ നമുക്ക് ഇവിടെയൊക്കെ കാണാം. ഡാഷ്ബോർഡിലും അങ്ങനെ പലയിടത്തും ഉണ്ടാവും. പ്ലസ് നമ്മുടെ AC-യുടെ വെൻറ്റിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതൊക്കെ നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അത് പോകുന്നില്ല. നമ്മൾ എപ്പോഴെങ്കിലും AC എയർ കണ്ടീഷൻ ഓൺ ചെയ്യുമ്പോഴാണ് ഇതൊക്കെ പിന്നെയും തിരിച്ച് നമ്മുടെ ക്യാബിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ കറങ്ങി നടക്കുന്നത്. അപ്പോൾ നമ്മൾ വീട് എത്ര ക്ലിയറായി സൂക്ഷിക്കുന്നു അതേപോലെ തന്നെ നമ്മൾ കാറിൻ്റെ ഇൻറ്റീരിയർ സൂക്ഷിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ സ്പീഡ് എത്രയുണ്ട് അല്ലെങ്കിൽ ഇതിൻ്റെ കപ്പാസിറ്റി എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഇതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഞാൻ ഇതിനായിട്ട് പൊടി ആക്കിയതൊന്നുമല്ല, ഇത് ഓൾറെഡി നമ്മുടെ മണലാണ്. ഇതാണ് നമ്മുടെ ഇതിലുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. കണ്ടോ, ചളി അവിടെ ഉണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമുക്ക് പൊടി എത്രത്തോളം നമുക്ക് വലിച്ചെടുക്കാൻ പറ്റുമോ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതുപോലുള്ള കാറുകളിൽ, അതായത് ഇങ്ങനത്തെ ഫ്ലോറിംഗ് ഉള്ള കാറുകൾക്ക് ഒരിക്കലും നമ്മൾ തുടച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം ഇത് മാറ്റിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ പൊടികൾ ഇതിൻ്റെ മുകളിൽ പറ്റി കിടക്കുകയും നമുക്ക് ഒരിക്കലും തുടച്ചെടുക്കാനൊന്നും പറ്റില്ല. അതിന് പകരം നമ്മൾ ഈ ഒരു വാക്വം ക്ലീനർ തന്നെയാണ് ഇതിനെ ഉപയോഗിക്കുക. കണ്ടോ, ക്ലീനായി.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഇതെങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്തതെന്ന്. അത്രയ്ക്ക് സിമ്പിളായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. എന്തായാലും നമ്മൾ വലിയൊരു തുക മുടക്കിയിട്ട് ഒരു കാറ് വാങ്ങുന്നുണ്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വാക്യൂം ക്ലീനർ നമുക്ക് വാങ്ങുന്നതിനെ കൊണ്ട് വലിയ നഷ്ടമില്ലാന്നാണ് എൻ്റെ ഒരു പോയിൻറ്റ്. പിന്നെ ഇത് നമുക്ക് കാറിന് വേണ്ടി മാത്രമല്ല, നമ്മൾ വീട്ടിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കാരണം അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ളൊരു മോട്ടറാണ് ഇതിലുള്ളത്. അപ്പോൾ ഇനി ഇത് നമുക്ക് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കൂടി നോക്കാം. ഇത് ക്ലീൻ ചെയ്യാനായിട്ട് വളരെ സിമ്പിളാണ്. നമ്മൾ ആദ്യം തന്നെ നമ്മൾ എക്സ്റ്റൻഡർ കണക്ടർ എടുത്ത് മാറ്റുക. പിന്നെ നമുക്ക് ഇവിടെ ഒരു റെഡ് ബട്ടൺ ഉണ്ട്. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. ഇത് ഊരിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കണ്ടോ, ഈ ഒരു പാർട്ടിൽ നമ്മൾ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് തുടച്ച് കളയാം. ഇതാണ് നമ്മുടെ ആകെയുള്ള പാർട്ട്. ഇതിൽ വെള്ളം ആവാനൊന്നും പാടില്ല, അത് വാട്ടർ റെസിസ്റ്റൻസ് ഒന്നുമല്ല. നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതാണ് നമ്മുടെ പാർട്ട്. ഇതിൽ നമുക്കിവിടെ ഒരു ഫിൽറ്റർ കാണാം. ഈ ഫിൽറ്റർ നമ്മൾ ജസ്റ്റ് ഇവിടെ നമ്മൾ പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കിട്ടും. ഈ പാർട്ടിലാണ് നമ്മുടെ പൊടിയൊക്കെ അടിഞ്ഞിരിക്കുന്നത്. കണ്ടോ, നമ്മളിപ്പോൾ കാറിൽ നിന്ന് എടുത്ത പൊടിയാണ് ഈ കിടക്കുന്നത്. അത് നമുക്ക് എത്ര ഉണ്ടെന്ന് നോക്കാം. കണ്ടോ, നമുക്കതൊന്ന് ക്ലീൻ ചെയ്തു. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഇനി ഒന്നുമില്ല, ഇത് ക്ലീനായി. ഇനി നമുക്ക് അതും മാറ്റി വെക്കാം. ഇനിയാണ് നമ്മുടെ ഫിൽറ്റർ പാർട്ട്. ഇതാണ് നമ്മുടെ ഫിൽറ്റർ. അപ്പോൾ ഇതിലേക്കും കുറച്ച് പൊടികൾ കയറിയിട്ടുണ്ടാവും. നമുക്കതെങ്ങനെ ഓപ്പൺ ചെയ്യാം. നമ്മളൊന്നും ചെയ്യേണ്ട, ഇവിടെ ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്താൽ മതി. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ഫിൽറ്ററിൻ്റെ ഉള്ളിൽ കണ്ടോ, നിങ്ങളിത് ഇത്രയും കണ്ടില്ല, ഈ ഫിൽറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് നല്ലപോലെ ചളിയുണ്ട്. നമുക്ക് കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇവിടെ കൊട്ടിക്കൊടുത്താൽ നമുക്ക് മനസ്സിലാവും. കണ്ടോ, പൊടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഏകദേശം കണ്ടോ ഇത്രയോളം പൊടി, അതായത് നമുക്ക് നമ്മുടെ കണ്ടെയ്നറിൽ കൊള്ളുന്നതിന് പുറമെ നമുക്ക് ഇത്രയും നൈസായിട്ടുള്ള പൊടിയും കൂടി നമുക്ക് ഈ വാക്യൂം ക്ലീനറിൽ കിട്ടിയിട്ടുണ്ട്. അതും ഏകദേശം ഡ്രൈവറുടെയും കോ ഡ്രൈവറുടെയും മാത്രം പൊസിഷനിൽ നിന്നും നമുക്ക് വാക്യൂം ചെയ്തിട്ട് മാത്രം. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഒരു പഴയ ടൂത്ത് ബ്രഷ് എടുക്കുക, നമ്മൾ ഉപയോഗിച്ചൊരു ടൂത്ത് ബ്രഷ് എടുക്കുക, പിന്നെ നമ്മുടെ ഫിൽറ്റർ എടുക്കുക. ജസ്റ്റ് ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതുപോലെ ഈ ഒരു ഡയറക്ഷനിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഫിൽറ്റർ ക്ലീനായി കിട്ടും. പിന്നെ നമുക്കിത് തിരിച്ച് ഇതുപോലെ ഇതിൽ ലോക്ക് ചെയ്ത് വെക്കാം. ലോക്ക് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ നമ്മുടെ ഈ ഫിൽറ്റർ നമ്മുടെ ഈ ഒരു കണ്ടെയ്നറിൻ്റെ ഫ്രണ്ടിലേക്ക് ഈ ഒരു കട്ടിങ് ഉണ്ട്, ആ കട്ടിങ് വെച്ച് കറക്റ്റ് ചെയ്ത് വെക്കാം. ഇനി നമ്മുടെ ബാക്ക് പാർട്ട് എടുക്കുക, ഇതുപോലെ ലോക്ക് ചെയ്തിട്ട് കണ്ടോ, ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇത് കാറിൽ മാത്രമല്ല, നമ്മുടെ വീട്ടിലെ യൂസിന് നമുക്കിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് എല്ലാം ക്ലീൻ ചെയ്യാൻ പറ്റും. ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഇതൊരിക്കലും പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല. ഞാൻ വാങ്ങിയ എൻ്റെ പ്രൊഡക്റ്റുകൾ തന്നെയാണ്. ഞാൻ ചൂസ് ചെയ്ത് ആമസോണിൽ റിവ്യൂസൊക്കെ നോക്കിയിട്ട് വാങ്ങിയ പ്രൊഡക്റ്റുകളാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇടുന്നതും. അപ്പോൾ ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്, നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു മോട്ടറാണ് ഇതിലുള്ളത്. പിന്നെ ഏകദേശം 2 മണിക്കൂറോളം നമുക്കിതിൽ ചാർജ് നമുക്ക് ബാക്കപ്പ് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് നോർമലി വീട്ടിലെ ഒരു വാക്യൂം ക്ലീനർ പവർ ഉപയോഗിച്ച് വാക്യൂം ക്ലീനർ ഉപയോഗിക്കുന്നതിനെക്കാട്ടും വളരെ സിമ്പിളായിട്ട് നമുക്കിത് യൂസ് ചെയ്യാനും പറ്റും. പിന്നെ നമ്മുടെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള എൻഡ് നമുക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലുള്ള എല്ലാ കോർണേഴ്സിലും നമുക്കിത് കൊണ്ടുപോയി വർക്ക് ചെയ്യാനും പറ്റും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചാർജ് ചെയ്ത് കൊടുക്കണം, കാരണം 2 മണിക്കൂർ ഇതിനൊരു ബാക്കപ്പ് കിട്ടുള്ളൂ. പിന്നെ പറഞ്ഞാൽ കാറിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും അങ്ങനത്തെ ഒരു ഉപകരണം നമ്മൾ വാങ്ങി വെക്കുന്നത് എത്രയോ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ലിങ്കും ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പ്ലീസ് ഡു ചെക്ക് ഇറ്റ് ഔട്ട്. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.